Hi friends, welcome to Taste Factory by Kerala Cousins. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുമായിരിക്കും. ഞങ്ങളും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഫയർ വർക്ക്സ് ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അതിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് ഷാർജയിലെ വാട്ടർ ഫ്രണ്ട് ഏരിയയിലാണ്. മജാസ് വാട്ടർഫ്രണ്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻ്റ് എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ഫുഡ് കഴിക്കാം. പോരെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഫയർ വർക്ക്സ് എല്ലാം ഡയറക്റ്റായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ബോട്ട് സർവീസൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കംപ്ലീറ്റ് വാട്ടർ ഫ്രണ്ട് ഏരിയ ആണ്. പക്ഷേ ന്യൂ ഇയർ പ്രമാണിച്ച് ഇവിടുത്തെ ബുക്കിംഗ് റേറ്റ് എല്ലാം കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതാണ് ഇതിൻ്റെ വാട്ടർ ഫ്രണ്ട് ഏരിയ. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ബോട്ടിലൊന്ന് കയറാനായിട്ട് പോവുകയാണ്. ടിക്കറ്റ് എല്ലാം എടുത്തു. അപ്പോൾ ഇത് ഇലക്ട്രിക് ബോട്ടാണ്. നമുക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ പോയി നോക്കാം. ഓൺ ഗൈസ്. ഒരു ജാക്കറ്റൊക്കെ തന്നു. This one neutral. You press this button. Okay. Slowly forward. This one go in front. Okay. After neutral. This one reverse. Okay. Okay. Any problem? This button you press. You speed. Okay. അപ്പോൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അതൊരു വേറൊരു ഫീലാണ് കേട്ടോ. എൻ്റെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പേടിക്കാനൊന്നുമില്ല. രണ്ടാൾക്കാർക്ക് ഇരിക്കാം. വലിയ എക്സ്പെൻസ് ഒന്നും അല്ല. ടിക്കറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നല്ല തണുത്ത കാറ്റ്. ഇനിയും ഇതുപോലുള്ള നല്ല അടിപൊളി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ഇടയ്ക്കാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്. അന്നേ വിചാരിച്ചു ഒരു ദിവസം ഇവിടെ വരണമെന്ന്. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഇവിടെ ഫയർ വർക്കും ഉണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ നടക്കട്ടെ എന്ന് വെച്ചു. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഫയർ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. ദുബായിലായാലും
റാസൽ ഖൈമയിൽ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. ഇവിടെ ഇപ്പം ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ല, പക്ഷേ ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങും. കുറച്ച് നേരത്തെ വന്നു എന്തായാലും നന്നായി, അതേപോലെ ബോട്ടൊക്കെ ഓടിക്കാൻ പറ്റി, അല്ലേ പിന്നെ തിരക്കായി പോയത്. ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ 50 dirhams ആണ് അവർ പറയുന്നത്. 15 minutes ആണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ഫുൾ ഏരിയ കവർ ചെയ്യും. അങ്ങനെ ബോട്ട് സർവീസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ കഴിഞ്ഞ 2020 എൻ്റെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് തിങ്സും പിന്നെ ഒരുപാട് തിരിച്ചറിവുകളും ഉണ്ടാക്കി. അത് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും 2020 അങ്ങനെ കഴിഞ്ഞു പോയി. ഈ വർഷം എല്ലാവർക്കും സമാധാനവും സന്തോഷപൂർണ്ണമായ ദിനങ്ങളാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം എൻ്റെ പേരിലും ഞങ്ങളുടെ ചാനലിൻ്റെ പേരിലും എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ തുടങ്ങിയത് 2020 ജനുവരിയിലായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 1 ഇയർ കംപ്ലീറ്റ് ആവാറായി. അപ്പോൾ ഇനിയും ഈ പുതുവർഷത്തിലും നമ്മൾ നല്ല പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. ഹാപ്പി ന്യൂ ഇയർ 2021.